തിരുവനന്തപുരത്ത് ലൈസൻസ് ഇല്ലാതെ തോക്കുകൾ പിടിച്ചെടുത്ത സംഭവത്തിൽ അന്വേഷണ സംഘം കാശ്മീരിലേക്ക്. കാശ്മീരിൽ തോക്കുകൾ നൽകിയവരെ കുറിച്ച് അന്വേഷിക്കും. തോക്കു വാങ്ങിയ പ്രതികളുമായാണ് അന്വേഷണ സംഘം കാശ്മീരിൽ പോവുക. അതേസമയം സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ തോക്കുകളുടെ ലൈസൻസ് പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. കശ്മീരിൽ നിന്നാണ് തോക്കുകൾ ലഭിച്ചതെന്ന പ്രതികൾ പോലീസിനോടും ദേശീയ അന്വേഷണ ഏജൻസിയോടും വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇവിടേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കശ്മീരിലെ രജൌരി ജില്ലയിൽ ഉൾപ്പെടെ തോക്കു വാങ്ങിയ പ്രതികളുമായെത്തി പോലീസ് അന്വേഷണം നടത്തും. കശ്മീർ പോലീസിന്റെ സഹായവും ഇതിനായി കേരള പോലീസ് തേടിയിട്ടുണ്ട്. തുടർന്ന് ഇവരെ കേരളത്തിലേക്ക് അയച്ച മഹാരാഷ്ട്രയിലെ റിക്രൂട്ടിംഗ് സ്ഥാപനത്തിലും പോലീസ് പരിശോധന നടത്തും. ഇതിനിടെ സ്വകാര്യ സുരക്ഷാ ജീവനക്കാരുടെ തോക്കുകളുടെ ലൈസൻസ് പരിശോധിക്കാൻ DGP നിർദ്ദേശം നൽകി. ലൈസൻസ് വ്യാജമാണെന്ന് കണ്ടെത്തിയാൽ കർശന നടപടികൾ സ്വീകരിക്കാനാണ് നിർദ്ദേശം. അതേസമയം ഏതെങ്കിലും ഭീകര സംഘടനകളിൽ നിന്നാണോ ഇവർക്ക് തോക്കുകൾ ലഭിച്ചതെന്ന് NIA അന്വേഷിച്ചു വരികയാണ്. പരിശോധനകൾ കൂടാതെ ഇവ കേരളത്തിലെത്തിച്ചു എന്നതും NIA ഗൗരവത്തോടെ കാണുന്നു. ജനം, തിരുവനന്തപുരം.